കാലില് വേദന മാത്രമേ ഉണ്ടായുള്ളൂ. ഈ കാലിലേക്ക് വേദന, ഈ ഹിപ്പില് ഇവിടെ ഒരു വേദന അവിടെ നിന്ന് ഈ കാല് വരെ. അപ്പൊ ഞാൻ കുഞ്ഞു കുഞ്ഞു നടക്കാൻ പറ്റിയിരുന്നു. സാമ്പത്തികമൊക്കെ ഉണ്ടാക്കാം. ഫ്രീ ആയിട്ടിരുന്നോ കേട്ടോ. ഞാൻ പ്രസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നീല ഫ്രീ ആയിട്ട് കൈ കുത്തണ്ട. ഫ്രീ ആയിട്ട് ഓക്കെ. പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി. നമുക്ക് പോയിട്ട് ധൃതിയൊന്നുമില്ല കേട്ടോ. പതുക്കെ പതുക്കെ